കാത്യായനി ദേവി. ദുർഗാ ഭഗവതിയുടെ 9 രൂപങ്ങളിൽ 6ാമത്തേതാണ് കാത്യായനി. നവരാത്രിയുടെ 6ാമത്തെ ദിവസം കാത്യായനിയായ ഭഗവതിക്ക് പ്രത്യേകം ആരാധനയുണ്ട്. പ്രപഞ്ചനാഥയായ സാക്ഷാൽ ആദിപരാശക്തി തന്നെയാണ് കാത്യായനി എന്നാണ് വിശ്വാസം. അമരകോശത്തിൽ ശ്രീപാർവതിയുടെ പര്യായങ്ങളിൽ 2ാമത്തേതായാണ് കാർത്യായനി ദേവിയെ വർണ്ണിക്കുന്നത്. പുരാണങ്ങൾ പ്രകാരം കാത്യായന മഹർഷിയുടെ മകളായി അവതരിച്ച ശ്രീ പാർവതിയാണ് കാർത്യായനി ദേവി എന്നാണ് വിശ്വാസം. ദേവി മാഹാത്മ്യം 11ാം അധ്യായത്തിൽ ഭുവനേശ്വരിയുടെ സൗമ്യസുന്ദരാകാരമുള്ള രൂപമായി കാത്യായനിയെ വർണ്ണിക്കുന്നുണ്ട്. കൃഷ്ണയജുർവേദത്തിലെ തൈത്തിരീയ ആരണ്യകത്തിലാണ് കാത്യായനിയെക്കുറിച്ച് ഒരു പരാമർശമുള്ളത്. സ്കന്ദപുരാണത്തിൽ പറയുന്നത് എന്തെന്നാൽ, മഹിഷാസുരനെ വധിക്കുന്നതിനായി ദേവന്മാരുടെ ശക്തികളിൽ നിന്നാണ് ഭഗവതി ജന്മമെടുത്തത് എന്നാണ്. സിംഹമാണ് കാത്യായനി ദേവിയുടെ വാഹനം. 4 കൈകളുള്ള ഭഗവതി ഖഡ്ഗവും പത്മവും കൈകളിലേന്തിയിരിക്കുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ 3 ഭാവങ്ങളും ഭഗവതിക്ക് ഉള്ളതായി വിശ്വസിക്കപ്പെടുന്നു. നാമോൽപത്തി. കദൻ എന്നു പേരായ ഒരു മഹാ ഋഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു കാത്യൻ. എന്നാൽ അദ്ദേഹത്തിന് പുത്രിമാരൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തൻ്റെ വംശപരമ്പരയിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ ദേവി പരാശക്തിയുടെ അനുഗ്രഹത്തിനായി കാത്യൻ കഠിന തപസ് അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. മഹാമായ തൻ്റെ മകളായി പിറക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിലാഷം. കാത്യൻ്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായ ഭഗവതി പാർവതി താൻ കാത്യൻ്റെ പുത്രിയായി പിറക്കും എന്ന് അനുഗ്രഹിച്ചു. കാത്യൻ്റെ പുത്രിയായതിനാൽ ആദിശക്തിക്ക് കാത്യായനി എന്ന നാമം ലഭിച്ചു. ആരാധന. നവരാത്രിയിലെ 6ാം നാൾ ദേവി ദുർഗയെ കാത്യായനി രൂപത്തിൽ ആരാധിക്കുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഭക്തർ ദേവിക്ക് കാണിക്ക വയ്ക്കുകയും ചെയ്യുന്നു. ചുവപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങളാണ് ഈ ദിവസം ധരിക്കാൻ അനുയോജ്യം. ഗോകുലത്തിലെ ഗോപികമാർ ശ്രീകൃഷ്ണനെ പതിയായി ലഭിക്കാൻ വേണ്ടി മാർഗശീർഷ മാസത്തിൽ, ശൈത്യകാലത്തിൻ്റെ ആരംഭം, കാത്യായനി വ്രതം അനുഷ്ഠിച്ചിരുന്നതായി വിശ്വസിക്കുന്നു. മിതമായ ഭക്ഷണക്രമവും ഈ നാളുകളിൽ അവർ പാലിച്ചിരുന്നു. അതിവെളുപ്പിനെ എഴുന്നേറ്റ് യമുനാ നദിയിൽ സ്നാനം നടത്തിയതിനു ശേഷം നദിക്കരയിൽ മണ്ണിൽ തീർത്ത ദേവിയുടെ ഒരു ശില്പമുണ്ടാക്കിയാണ് ആരാധന നടത്തിയിരുന്നത്. കാത്യായനി മന്ത്രം. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമഃ.